പിന്നെ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു കാര്യമായിരുന്നു, എന്തുകൊണ്ട് കല്യാണം താമസിച്ചു, എന്തുകൊണ്ട് ഇത്രയും സമയം എടുത്തു, വേറെ പ്രേമം ഉണ്ടായിരുന്നു, പ്രേമം ഇല്ലായിരുന്നു, അങ്ങനത്തെ കുറെ ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും എല്ലാവരും. അല്ല, കല്യാണം താമസിച്ചതിന്റെ മെയിൻ കാരണം, കാരണം ഞാൻ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് കല്യാണത്തിനെ കുറിച്ച്, കാരണം നമ്മൾ സെറ്റിൽ ആയിട്ട് വരുന്ന സമയത്ത് കല്യാണം കഴിച്ചിട്ട് കാര്യമുള്ളൂ, അല്ലാതെ നമ്മൾ ഒന്നും ഇല്ലായ്മയിൽ നിന്ന് കല്യാണം കഴിച്ചിട്ട് എന്ത് ചെയ്യാനേ, കാരണം നമുക്ക് ലൈഫിൽ ഒന്ന് സെറ്റിൽ ആവണം. അപ്പം അത് സെറ്റിൽ ആവാനൊക്കെ കുറച്ച് ഭയങ്കരമായിട്ട് സെറ്റിൽ ആയിട്ടൊന്നും അല്ല പറയുന്നത് ഇപ്പോൾ, പക്ഷെ എന്നാലും നമുക്ക് ഒരു കോൺഫിഡൻസ് ലെവൽ കിട്ടിയത് ആ അതെ അതൊന്ന് റെഡി ചെയ്യാത് ഈ സമയങ്ങളിലാണ്. പിന്നെ പ്രത്യേകിച്ച് ലാസ്റ്റ് ജോലിയൊക്കെ കിട്ടുന്ന ഇപ്പം ഞാൻ ഫ്രണ്ട്സ് ഒക്കെ ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്, പക്ഷേ പ്രണയവും കാര്യങ്ങളൊക്കെ കോളേജ് സമയത്തൊക്കെ ഉണ്ടായിരുന്നു, അത് സ്വാഭാവികമാണല്ലോ. അത് അതൊക്കെ എല്ലാവർക്കും അറിയാം, എന്നെ അറിയാന്നുള്ള എല്ലാവർക്കും അറിയാം, വീട്ടിലും എല്ലാവർക്കും അറിയാന്നുള്ള കാര്യങ്ങളൊക്കെ. അത് ഒരു റൊമാൻറ്റിക് ഹീറോ ആയിരുന്നോ അതോ ഒരു ചീസി ബോയ്ഫ്രണ്ട് ആയിരുന്നോ? ഞാൻ സാധാരണ ഇപ്പോഴും എങ്ങനെയാണ് അതുപോലെ തന്നെയാണ്, അല്ലാതെ അതിന്റെ ഒരു ക്രേസിനെസ് ഒക്കെ വെച്ച് അങ്ങനെയൊന്നും അല്ല. ഇപ്പോഴും നമ്മള് ഈ കോളേജിൽ പഠിക്കുമ്പോൾ എനിക്കൊന്നും മീഡിയായിട്ട് ബന്ധമുണ്ടോ? ഇല്ല ഇല്ല, ഒരു ബന്ധമില്ല, ഒരു അതുകൊണ്ട് അതുമായിട്ട് യാതൊരു ബന്ധമില്ലായിരുന്നു. ഇപ്പം അച്ഛൻ പറഞ്ഞില്ലേ, അങ്കിള് പറഞ്ഞില്ലേ, ഏതൊരു ആക്ടിവിറ്റി ഉണ്ടെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും അവിടെ പോയി പേരും എടുത്ത് പ്രതിവേണ്ടി ഉണ്ടാവും, അങ്ങനത്തെ ഒരു അതൊക്കെ ചെയ്യുന്നു. അത് എന്റെ ഈ കൾച്ചറൽ ആക്ടിവിറ്റീസിലൊക്കെ അത് അതിനു വേണ്ടി, കാരണം ആർട്സ് ക്ലബ് സെക്രട്ടറി ഒക്കെ ഈ പറഞ്ഞ സിനിമയിലൊക്കെ പറഞ്ഞു, ഞാൻ ഒരു ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിരുന്നു, ഞാൻ അതായിരുന്നു ഇതായിരുന്നു, കാരണം ആ സമയത്ത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മേഖല അതൊക്കെ തന്നെയായിരുന്നു.